മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം നാടെങ്ങും സമുചിതമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് അഴിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. അഴിയൂർ മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ ചേർന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും മണ്ഡലം പ്രസിഡന്റ് പി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും ദുഃഖകരമായ ഒരു ദിവസമാണ്. 1991 മെയ് മാസം 21-നാണ് രാജീവ് ഗാന്ധി തമിഴ്നാട്ടിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ശ്രീ പെരുമ്പത്തൂരിലെ ഒരു യോഗസ്ഥലത്ത് വെച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തെ മുഴുവൻ പേർക്ക് കുട്ടികൾക്ക് പോലും അറിയാം, തമിഴ് ഭീകരവാദികളുടെ ബോംബ് സ്ഫോടനത്താൽ ഛിന്ന ഭിന്നമായി പോയ ഒരു ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാണ് അന്ന് ഛിന്ന ഭിന്നമായി പോയത്. നമുക്കറിയാം, ശ്രീമതി ഗാന്ധിയുടെ മരണത്തോടുകൂടി, ശ്രീമതി ഗാന്ധിയുടെ ചിത അവസാനിക്കുന്നതിന് മുമ്പ്, കത്തിത്തീരുന്നതിന് മുമ്പാണ് രാജീവ് ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കയറേണ്ടി വന്നത്. എല്ലാവരും വളരെ പക്വമതിയായ നേതാവാണോ എന്നുള്ള സംശയം ഉന്നയിച്ച രാജീവിൻ്റെ വരവും രാജീവിൻ്റെ ഭരണവും നേരത്തെ ഇവിടെ പ്രസംഗന്മാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു വൻ ശക്തിയാക്കി മാറ്റാൻ പല മേഖലകളിലും, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യ മഹാരാജ്യത്തിനൊരു വലിയ സ്ഥാനം നൽകുവാൻ രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കമ്പ്യൂട്ടറും മറ്റു കാര്യങ്ങളും. ആ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത വമ്പന്മാരാണ് ഇന്നിവിടെ ആയിരക്കണക്കിന് കമ്പ്യൂട്ടർ വെച്ച് പലവിധ പരിപാടികളോടുകൂടി ഇന്നലെ അധികാരത്തിലേറിയിരിക്കുന്നത്. നമ്മളതിലേക്ക് കടക്കുന്നില്ല. എന്തായിരുന്നാലും രാജീവ് ഗാന്ധി കാലത്തിന് മറക്കാൻ പറ്റാത്ത ഒരുപാട് ചുവരെഴുത്തുകളുമായിട്ടാണ് രാജീവ് ഗാന്ധി കടന്നുപോയത്. ദീപ്തമായ ഒരു പ്രകാശത്തിൻ്റെ ഉടമയാണ് രാജീവ് ഗാന്ധി. പൂർണ്ണചന്ദ്രനെപ്പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ നെറുകയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ച രാജീവിൻ്റെ പ്രഭാപൂരം ഇന്നും കോൺഗ്രസ് പാർട്ടിയിലും ഇന്ത്യ മഹാരാജ്യത്തും തെളിഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായിരുന്നാലും കോൺഗ്രസ് രാജീവ് നയിച്ച വഴികളിലൂടെ മുന്നോട്ട് പോകുമെന്നും രാജീവിൻ്റെ ചെയ്തികളുടെ ഓർമ്മകളിലൂടെ രാജ്യം മുന്നോട്ട് പോകുമെന്നും കോൺഗ്രസ് ഈ രാജ്യത്ത് ഭരണരംഗത്തേക്ക് ഒരു പൂർവാദ്യ ശക്തിയോടുകൂടി തിരിച്ചു വരുന്ന കാലഘട്ടത്തിലേക്ക് നമുക്ക് മുന്നേറുവാനുള്ള ഒരു വലിയ സ്വപ്നവുമായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. കെ പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി വിജയൻ, പാമ്പള്ളി ബാലകൃഷ്ണൻ, സോമൻ കൊളരാട്, ലത്തീഫ് വീരോളി, അജയ് മാളിയേക്കൽ, പി പി ഭാസ്കരൻ, അഡ്വക്കേറ്റ് നിയാസ്, കെ വത്സലൻ, ധനേഷ് എൻ എന്നിവർ പ്രസംഗിച്ചു. ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.